റെസിപ്പിയൊന്നുമല്ല ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. നമ്മളിന്ന് ഔട്ട്സൈഡ് വന്നിരിക്കുകയാണ്. നിങ്ങളെ ഒരു കൂട്ടം കാണിക്കാനായിട്ടാണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. ഫുഡ് ഡിസ്ട്രിക്റ്റ് എന്നും പറഞ്ഞിട്ടുള്ള ഒരു സംഭവമാണിത്. വെറൈറ്റി ഫുഡ്സ് ഒക്കെ ആയിട്ടുള്ള ഒരു സംഭവം. ഞങ്ങൾക്കും അറിയില്ല കേട്ടോ അതെന്താണെന്ന്. കുറേ ആയി നമ്മൾ വീട്ടിലൊക്കെ ഇരുന്ന് ഭയങ്കര ബോറടിക്കുന്നു, കുട്ടികളാണെങ്കിലും ഒക്കെ. അപ്പോൾ നമുക്കൊന്ന് പുറത്ത് വന്നിട്ട് എന്തൊക്കെയാണുള്ളതെന്നൊക്കെ നോക്കാമെന്ന് വെച്ച് വന്നപ്പോഴാണ് നമ്മൾ ഈ സംഭവം കാണുന്നത്. ഞങ്ങൾക്കും അറിയില്ല എന്താണെന്ന്. നമുക്ക് എന്തായാലും ഒന്ന് നോക്കി വെച്ചും വരാം. മാസ്ക് ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ മാസ്ക് ഒന്നും വെക്കാതെ പുറത്തേക്ക് ഇറങ്ങാൻ പാടില്ല. മാസ്ക് താഴേക്കൊക്കെ ഊരിക്കൊണ്ട് നമ്മൾ വർത്താനമൊന്നും പറയാൻ പാടില്ല. ഇതാണ് സംഭവം. നമുക്കിനി ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നും നോക്കി വെച്ച് തരാം. നമ്മുടെ ഇതിപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയൊരു ഗ്രൗണ്ടിൽ തന്നെ ഇവർ നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങാറുണ്ടായിരുന്നില്ല. കൊറോണയൊക്കെ കാരണം കുട്ടികളെ കൊണ്ടൊന്നും പുറത്തിറങ്ങാറുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊന്ന് പുറത്തേക്കൊന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇവിടെ കൊറോണ ഞങ്ങൾ ബഹ്റൈനിലാണ്. ഇവിടെ കൊറോണ വളരെയധികം കുറവായിട്ടുണ്ട്. മാസ്ക് വെച്ചിട്ട് മാത്രമേ നമ്മൾ ഇവിടെയൊക്കെ നടക്കാൻ പാടുള്ളൂ. ഇതെൻ്റെ മോൻ കൃഷ്ണ ജസ്റ്റ് കാണിക്കാം. കൃഷ്ണ ഒന്ന് ഹായ് എടുത്ത്. ഇതെൻ്റെ മോള് പാറു. ഞങ്ങൾ പാറു എന്നാണ് വിളിക്കുന്നത്. തീർത്ഥ എന്നാണ് പേര്. കുറച്ച് അവരെയൊക്കെ ഒന്ന് കാണിക്കണമെന്നൊക്കെ വിചാരിക്കുന്നു. ഞങ്ങളിന്നൊന്ന് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ആവാൻ വേണ്ടി വന്നിരിക്കുന്നതാണ്. നമ്മളിപ്പോൾ ഈ കാണുന്ന കണ്ടോ, നമ്മൾ പലതരത്തിലുള്ള ഈ പോയ ട്രക്കുകളൊക്കെ ഇല്ല, ഇങ്ങനെ ചീത്തയായ ട്രക്കുകളൊക്കെ അവരവിടെ കൊണ്ടുവന്നിട്ടിട്ട് പെയിൻ്റൊക്കെ ചെയ്ത് ഭംഗിയാക്കി നമ്മൾ കുറച്ച് അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ കൂടുതലും ചെയ്തിരിക്കുന്നത്. വേറൊന്നുമില്ല, ഇവിടെ നമ്മളൊരു ഗ്രൗണ്ട് പോലുള്ളിടത്ത് ഇതുപോലത്തെ പല ട്രക്കുകളൊക്കെ കൊണ്ടിട്ടിട്ട് പലതരത്തിലുള്ള ബർഗേഴ്സും പിന്നെ അതുപോലെ തന്നെ സാൻഡ്വിച്ചുകളും നഗേറ്റ്സും ഒക്കെയാണ് ഇന്നത്തുള്ളത്. പക്ഷേ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇപ്പം. എസ്പെഷ്യലി ഇപ്പം നമ്മുടെ ഇവിടുത്തെ ബഹ്റിൻ്റെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റിലേക്ക് വന്നിട്ടുണ്ട്. അതാണ് മോസ്റ്റ് അട്രാക്റ്റീവ് ആയിട്ടുള്ള കാര്യം. അതാണ് നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് തന്നെ ഇതുപോലുള്ള കാര്യങ്ങളിലൊക്കെ നമുക്ക് ഇൻവോൾവ് ചെയ്യാനൊക്കെ പറ്റും. നമുക്കൊന്ന് നടന്ന് സാവകാശത്തൊക്കെ കാണാനും ഒക്കെ ഉള്ളൊരു സന്തോഷമായ ഒരു ക്ലൈമറ്റാണ് ഇപ്പം നമുക്കിവിടെ ഉള്ളത്.
ഇവിടുത്തെ ഒരു ഇവിടെ ട്രക്കിൽ നിന്ന് മേടിച്ചത്, ഞങ്ങൾ ഇവിടുത്തെ വണ്ടികളിൽ ഒരെണ്ണത്തിൽ നിന്ന് മേടിച്ചാണ്. 973 സ്പെഷ്യൽ എന്നാണ് അവർ പറഞ്ഞ കേട്ടോ, ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളിത് ഫസ്റ്റ് ടൈം മേടിക്കുക കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പം എങ്ങനെയാണെന്ന് നമുക്ക് അറിയില്ല. നമുക്കത് മേടിക്കാമെന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് തന്നിരിക്കുന്നത്. ഇതൊന്ന് തുറന്ന് നോക്കാം. ബർഗറാണിത്, സ്പെഷ്യൽ ബർഗറാണെന്നാണ് അവർ പറഞ്ഞത്. ആ കണ്ടോ, ഇതാണ് സ്പെഷ്യൽ ബർഗർ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ സാധാരണ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ബർഗറിനൊക്കെ കുറച്ചുകൂടെ വ്യത്യസ്തമാണ് കേട്ടോ. ഇത് അവിടുത്തെ സ്പെഷ്യലാണെന്നാണ് പറഞ്ഞത്. നമ്മളിപ്പോൾ ഇതിനകത്ത് വെച്ചിരിക്കുന്ന ബണ്ണൊക്കെ കൊണ്ട് നമ്മൾ പുറമേ നിന്ന് മേടിക്കുന്ന ബണ്ണ് പോലല്ല, അവരെന്തോ സ്പെഷ്യലായിട്ടൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ബണ്ണാണിത്. നമുക്കറിയില്ല, നമുക്ക് അതിൻ്റെ റെസിപ്പി എന്താണെന്ന് ചോദിക്കേണ്ടി വരും. പക്ഷേ അസാധ്യ ടേസ്റ്റ് ചെയ്ത് തിന്നതിന് ശേഷം നമുക്ക് എടുക്കാം കേട്ടോ.